നമസ്കാരം. ഉദയ്പൂരിലെ അരുംകൊല രാജ്യത്തെ ഞെട്ടിച്ചിരിക്കെ സമാനമായ മറ്റൊരു കൊലപാതകത്തിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുന്നു. ജൂൺ 21 മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ ഒരു കെമിസ്റ്റിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരുന്നു. ബി ജെ പി നേതാവ് നൂപുർ ശർമ്മയുടെ വിവാദ പരാമർശത്തെ അനുകൂലിച്ച് പോസ്റ്റ് ഇട്ടതിനാണ് കടയുടമയായ ഉമേഷ് കൊൽഹേയുടെ കൊലപാതകമെന്നാണ് ആരോപണം. സംഭവം NIA അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തരവിട്ടു. കൊലപാതകത്തിന് പിന്നാലെ ഗൂഢാലോചന, സംഘടനകളുടെ പങ്കാളിത്തം, അന്താരാഷ്ട്ര ബന്ധം എന്നിവ കണിശമായി അന്വേഷിക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. 42-കാരനായ ഉമേഷ് കൊൽഹേയുടെ കൊലപാതകത്തിന് ഉദയപൂർ സംഭവവുമായി ബന്ധമുണ്ടെന്ന് പ്രാദേശിക BJP നേതാക്കൾ ആരോപിച്ചു. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോൾ അമിത്ഷായുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ ഉദയപൂർ സംഭവവുമായി ബന്ധം വെളിപ്പെടുത്തി CCTV ദൃശ്യങ്ങളും പുറത്തുവിട്ടു. 5 പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂപുർ ശർമ്മയെ പിന്തുണച്ചതുകൊണ്ടാണ് കൊലയാളികൾ ഉമേഷിനെ വകവരുത്തിയതെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് BJP നേതാവ് തുഷാർ ഭാരതിയ പറഞ്ഞു. പോലീസിന് ഇതറിയാമെങ്കിലും അവർ അത് മറച്ചുവെക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജൂൺ 21 സംഭവം നടന്നത്. ഈ സംഭവത്തിന് നല്ല പ്രചാരം കിട്ടിയിരുന്നെങ്കിൽ ഉദയപൂരിൽ തയ്യൽ കടക്കാരൻ കനയ്യലാൽ കൊല്ലപ്പെടില്ലായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ അത് മറച്ചുവെക്കുന്നതെന്നും BJP നേതാക്കൾ ആരോപിച്ചു. മഹാരാഷ്ട്ര പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ദേശീയ അന്വേഷണ ഏജൻസിയും അമരാവതിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നൂപുർ ശർമ്മയെ പിന്തുണച്ച് ഉമേഷ് കൊൽഹേ വിവിധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ സന്ദേശങ്ങൾ ഫോർവേഡ് ചെയ്തിരുന്നു. വെറ്റിനറി ഫാർമസിസ്റ്റായ ഉമേഷിനെ ന്യൂമിൻ ഹൈസ്കൂളിന് സമീപത്ത് വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മൊബൈലടക്കം വിലപിടിപ്പുള്ളതൊന്നും എടുക്കാതെ അക്രമികൾ രക്ഷപ്പെടുകയും ചെയ്തു. മോട്ടോർ സൈക്കിളിൽ വന്ന 2 പേരാണ് ഉമേഷിന്റെ കഴുത്തറുത്തത്. രാത്രി 10 മണിയോടെ കടയിൽ നിന്ന് വീട്ടിലേക്ക് ഉമേഷ് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ഇയാളുടെ 27-കാരനായ മകനും ഭാര്യയും മറ്റൊരു വാഹനത്തിൽ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ഉമേഷ് കൊൽഹേക്ക് ആരുമായും ശത്രുതയോ തർക്കമോ ഉണ്ടായിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. തന്റെ കടയിൽ വരുന്നവർ വിശേഷിച്ചും ചില മുസ്ലിങ്ങളും അംഗങ്ങളായ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഉമേഷ് കൊൽഹെ നൂപുറിനെ അനുകൂലിച്ചുള്ള സന്ദേശങ്ങൾ ഷെയർ ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇർഫാൻ ഖാൻ എന്ന വ്യക്തി മറ്റ് 5 പേരെ കൂട്ടി കൊൽഹയെ വകവരുത്താൻ ആസൂത്രണം ചെയ്തത്. 10,000 രൂപ വീതം ഓരോരുത്തർക്കും വാഗ്ദാനം ചെയ്തു. കൊലയ്ക്ക് ശേഷം രക്ഷപ്പെടാൻ ഒരു കാറും നൽകി. അറസ്റ്റിലായ 5 പേരും അമരാവതിക്കാരായ ദിവസവേതന തൊഴിലാളികളാണ്.